ഹരിനാമപ്രദം ദേവം അവധൂതശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാംനേ ഗൗരതിഷണം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ ജയ ഗുരുരാജ് ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഉദയബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യമദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധം നവമാധ്യായം ശ്ലോകം 37. ശ്ലോകം. ഓം നമോ ഭഗവതി വാസുദേവായ. കാണാലോ സ്ക്രീൻ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. സമവിഷമമതീനാം മതമനുസരസി യഥാ രഞ്ജുകണ്ഠ സർപ്പാദിദ്യാം. സമവിഷമമതീനാം മതമനുസരസി യഥാ രഞ്ജുകണ്ഠ സർപ്പാദിദ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമതീനാം മതമനുസരസി യഥാ രഞ്ജുകണ്ഠ സർപ്പാദിദ്യാം. സമവിഷമമതീനാം മതമനുസരസി യഥാ രഞ്ജുകണ്ഠ സർപ്പാദിദ്യാം. ഹരേ കൃഷ്ണ. അംബികാശ്രീ ദേവസ്മാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമതീനാം മതമനുസരസി യഥാ രജ്ജുഖണ്ഡ സർപ്പാധിതിയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതിശ്യാമദേവസ്മാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമതീനാം മതമനുസരസി യഥാ രജുഗണ്ഡ സർപ്പാദിതിയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു.
ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീനാം മതമനുസരസി യഥാരഞ്ജുകണ്ഠ സർപ്പാദിതിയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീനാം മതമനുസരസി യഥാരജ്ജുഖണ്ഡ സർപ്പാദിധിയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമതീനാം മതമനുരസൈ യഥാരജ്ജുകണ്ഡക സർപ്പാദിതീയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീനം മത അനുസരസി യഥാരജുകണ്ഠ സമർപ്പാദിതീയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷ നായർ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമതിദീനാം മതമനുസരസി യഥാ രജ്ജുകണ്ഠ സർപ്പാദിതിയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീന മതമനുസരസി യഥാരജുകണ്ഠ സർപ്പാദിതിയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീനാം മതമനുസരസി യഥാരജ്ജുകണ്ഠ സർപ്പാദിതിയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചലോ. നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീനാം മതമനുസരസി യഥാ രജ്ജുകണ്ഠ സർപ്പാദിതിയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവസതി ദാസ് മാതാജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവസതി ദാസ് മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ചലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീനാം മതമനുസരസി യഥാരഞ്ജുകണ്ഠ സർപ്പാദീതിയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീനാം മതമനുസരസി യഥാരഞ്ജുകണ്ഠ സർപ്പാദിതിയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി ദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീന മതമനുസരസി യഥാരഞ്ജുകണ്ഠ സർപ്പാദിതിയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീനാം മതമനുസരസി യഥാരജ്ജുകണ്ഠ സർപ്പാദിതിയാം. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ചലോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീനാം മതമനുസരസി യഥാരജുകണ്ഠ സർപ്പാദീതിയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീനാം മതമനുസരസി യഥാരജ്ജുകണ്ഠ സർപ്പാദിതിയാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചലോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമവിഷമമദീനാം മതമനുസരസി
यथा रज्जुगण्डा सर्पादिभीयाम् हरे कृष्ण हरे कृष्ण। अनिता माता जी हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। समविषममदीना मदमनुसरसि यदा रज्जुगण्डा सर्पादिदीयाम् हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാതെ നമുക്ക് ഇതിന്റെ പ്രവർത്തനം നോക്കാം. പ്രവർത്തനം മതിഭ്രമം ബാധിച്ച ഒരുവൻ കയറിനെ സർപ്പം എന്ന് കരുതി ഭയപ്പെടുന്നു. പക്ഷെ ശരിയായ ബുദ്ധിയുള്ള ഒരുവൻ അത് വെറും കയറാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ ഭയപ്പെടുന്നില്ല. അതുപോലെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്ന അവിടുന്ന് ഒരുവന്റെ ബുദ്ധിക്കനുസരിച്ച് അവനെ ഭയമോ ഭയരാഹിത്യമോ ഉണ്ടാക്കുന്നുവെങ്കിലും അങ്ങയിൽ ദ്വൈതഭാവമില്ല. ഭാവാർത്ഥം ഭക്തിവേദാന്ത സാംസ്കൃത പ്രഭുപാദ്. ഭഗവത്ഗീത 4:11 ഭഗവാൻ ഇങ്ങനെ പറയുന്നു: യേ യഥാ മാം പ്രപദ്യന്തേ താംസ്തദൈവ ഭജാമ്യഹം. ഒരുവൻ എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഞാൻ അവന് പ്രതിഫലം നൽകും. പരമദിഗോത്തമ പുരുഷനായ ഭഗവാൻ എല്ലാ ജ്ഞാനവും സത്യവും വൈരുദ്ധ്യവും ഉൾപ്പെടെ സർവ്വതിന്റെയും സംഭരണിയാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള ആ സാദൃശ്യം വളരെ ഉചിതമാണ്. ഒരു കയർ സത്യമാണ്, പക്ഷേ ചിലർ അതിനെ സർപ്പമായി തെറ്റിദ്ധരിക്കുന്നു. അതേസമയം മറ്റു ചിലർ അതിനെ കയറായി തന്നെ അറിയുന്നു. അതുപോലെ പരമദിഗോത്തമപുരുഷനായ ഭഗവാനെ അറിയുന്ന ഭക്തന്മാർ അദ്ദേഹത്തിന്റെ വൈരുദ്ധ്യങ്ങൾ ദർശിക്കുന്നില്ല. പക്ഷേ അഭക്തർ കയറിൽ സർപ്പത്തെ കാണുന്നവരെ പോലെ അദ്ദേഹത്തിൽ വൈരുദ്ധ്യങ്ങൾ കാണുന്നു. ഉദാഹരണത്തിന്, നരസിംഹദേവൻ പ്രത്യക്ഷനായപ്പോൾ പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാനിൽ പരമമായ സ്വാതന്ത്ര്യം ദർശിച്ചു. അതേസമയം അവന്റെ രാക്ഷസനായ പിതാവ് അദ്ദേഹത്തിൽ ആത്യന്തികമായ മരണത്തെയാണ് കണ്ടത്. ശ്രീമദ് ഭാഗവതം 11:2-37 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഭയം ദ്വിതീയാഭിനിവേശിതഃ സ്യാത്. ദ്വന്ദ്വത്തിൽ മുഴുകുന്നതിന്റെ ഫലമായാണ് ഭയം. ദ്വന്ദ്വത്തെക്കുറിച്ച് അറിവുണ്ടാകുന്ന ഒരുവൻ ഭയവും പരമാനന്ദവും അറിയുന്നു. പരമോന്നതനായ ഭഗവാൻ ഭക്തന്മാർക്ക് പരമാനന്ദത്തിന്റെയും അല്പജ്ഞാനികളായ അഭക്തർക്ക് ഭയത്തിന്റെയും സ്രോതസ്സാകുന്നു. ഈശ്വരൻ ഒന്നേയുള്ളൂ, പക്ഷെ ജനങ്ങൾ ആ ആത്യന്തിക പരമാർത്ഥത്തെ വ്യത്യസ്ത വീക്ഷണകോണിലൂടെ കാണുന്നു. ബുദ്ധിഹീനർ അദ്ദേഹത്തിൽ വൈരുദ്ധ്യങ്ങൾ ദർശിക്കുമ്പോൾ സൗമ്യരായ ഭക്തർ അദ്ദേഹത്തിൽ വൈരുദ്ധ്യങ്ങൾ കാണുന്നില്ല. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ ഹി പുനഃ സർവ വസ്തുനി വസ്തുസ്വരൂപ സർവേശ്വരഃ സകല ജഗത്കാരണ കാരണഭൂതഃ സർവപ്രത്യാത്മത്വാത് സർവഗുണാവസോപലക്ഷിത ഏക ഏവ പര്യവശേഷിതഃ. സൈവ ഹി പുനഃ സർവവസ്തുനി വസ്തുസ്വരൂപ സർവേശ്വരഃ സകല ജഗത്കാരണ കാരണഭൂതഃ സർവപ്രത്യാത്മത്വാത് സർവഗുണാവസോപലക്ഷിത ഏക ഏവ പര്യവശേഷിതഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറ്റും. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। चलिए। हरे कृष्णा। ओम नमो भगवते वासुदेवाय। स एव हि पुनः सर्ववस्तुनि वस्तुस्वरूप सर्वेश्वरा सकल जगत्कारण कारणभूतः सर्वप्रत्यगात्मत्वात् सर्वगुणाभासोपलक्षिता एक एव पर्यवशेषितः. हरे कृष्ण. हरे कृष्णा. सुमित्र शांति प्रति
हरे कृष्णा। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। ओम नमो भगवते वासुदेवाय। सवयेव हि पुनः सर्वस्तुति वस्तु स्वरूप सर्वेश्वरः सकल जगत्कारण कारणभूतः सर्व प्रत्यात्मात्वात् सर्वगुणभासोपवक्षित एव पर्यवशेषितः। हरे कृष्ण प्रभु जी। हरे कृष्णा। शांतदेवी माता जी जल्दी करो। हरे कृष्णा। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। स एव हि पुनः सर्वस्तुनि वस्तु स्वरूप सर्वेश्वरः सकल जगत् कारण कारणभूत सर्व प्रत्येगात्मत्वात् सर्वगुणाभासोपलिच्छिदात् एक एव परिवशिषितः। हरे कृष्ण प्रभु जी। हरे कृष्णा। विजयश्री माता जी जल्दी करो। हरे कृष्णा प्रभु जी। प्रणामं प्रभु जी। प्रणाम। नमो भगवते वासुदेवाय। स एव हि पुनः सर्ववस्तुनि वस्तुस्वरूप सर्वेश्वर सकल जगत्कारण कारणभूतः सर्वप्रत्यक् आत्मत्वात् सर्वगुणाभासो उपलक्षिता एक एव पर्यवशेषितः। हरे कृष्णा। हरे कृष्णा। विद्याचार्य माता जी जल्दी करो। हरे कृष्णा। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। स एव हि पुनः सर्ववस्तूनि वस्तुस्वरूप सर्वेश्वरः सकल जगत्कारण कारणभूत सर्वप्रत्येगात्मत्वात् सर्वगुणाभासोपलक्षित एक एव पर्यवशेषितः। हरे कृष्ण प्रभु जी। हरे कृष्णा। रत्ना शशिधर माता जी जल्दी करो। जय कृष्ण प्रभु जी। प्रणाम। ओम नमो भगवते वासुदेवाय। स एव हि पुनः सर्वस्तुनि स्वस्तुस्वरूपः सर्वेश्वरः सगज्जगत्कारणकारणभूतः सर्वप्रत्यगात्मत्वात् सर्वगुणाभासो बलिष्ठित एक एव पर्यवशेषितः। हरे कृष्ण प्रभु जी। प्रणाम। हरे कृष्ण। पद्मकुमारी माता जी हरे कृष्णा। माता जी हरे कृष्णा। हरे कृष्ण प्रभु जी। हाँ चलिए पद्मकुमारी। ओम नमो भगवते वासुदेवाय। स एव हि पुनः सर्ववस्तुनि वस्तुस्वरूप सर्वेश्वरः सकल जगत्कारण कारणभूत सर्वप्रत्यगात्मत्वात् सर्वगुणाभासोपलक्षित एक एव पर्यवशेषितः। हरे कृष्ण प्रभु जी। हरे कृष्णा। वत्सला गोपालन माता जी हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। स एव हि पुनः सर्ववस्तुनि वस्तुस्वरूप सर्वेश्वरः सकल जगत् कारण कारणभूतः सर्वप्रत्याग आत्मत्वात् सर्वगुणाभासोपलक्षित एक एव पर्यवशेषितः। हरे कृष्ण प्रभु जी। हरे कृष्णा। गीता श्री माता जी चलिए करो। हरे हरे कृष्णा। कृष्णा प्रभु जी। चलिए करो। ओम नमो भगवते वासुदेवाय। स एव हि पुनः सर्ववस्तुनि वस्तुस्वरूप सर्वेश्वरः सकल जगत्कारण कारणभूत सर्वप्रत्यगात्मत्वात् सर्वगुणाभासोपलक्षित एक एव पर्यवशेषितः। हरे कृष्ण प्रभु जी। हरे कृष्णा। तनु प्रदीप माता जी चलिए करो। जय श्री कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। स एव हि पुनः सर्ववस्तुनि वस्तुस्वरूप सर्वेश्वरः सकल जगत्कारण कारणभूत सर्वप्रत्यगात्मकत्वात् सर्वगुणाभासोपलक्षित एक एव पर्यवशेषितः। हरे कृष्णा प्रभु जी। हरे कृष्णा। शोभा विजय माता जी चलिए। हरे कृष्ण प्रभु जी। हरे कृष्णा। चलिए। ओम नमो भगवते वासुदेवाय। स एव हि पुनः सर्ववस्तुनि वस्तुस्वरूप सर्वेश्वरः सकल जगत्कारण कारणभूता सर्वप्रत्यात्मत्वात्
സർവഗുണവാസോപലക്ഷിത ഏക ഏവ പരവശേഷിത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയ് മാതാജി ഉൾപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. സയേവ ഹി പുനഃ സർവവസ്തുനി വസ്തുസ്വരൂപ സർവേശ്വര സകല ജഗത്കാരണ കാരണഭൂതഃ സർവപ്രത്യഗാത്മത്വാത് സർവഗുണാഭാസോപലക്ഷിത ഏക ഏവ പര്യവശേഷിതഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വ്യത്യസ്ത രീതികളിലാണ് പ്രത്യക്ഷമാകുന്നതെങ്കിലും എല്ലാറ്റിന്റെയും അടിസ്ഥാന തത്വം യഥാർത്ഥത്തിൽ പരമാത്മാവാണെന്ന് ഗാഠമായി ആലോചിച്ചാൽ ഒരുവന് മനസ്സിലാക്കാൻ കഴിയും. സമഗ്ര ഭൗതിക ശക്തിയാണ് ഭൗതിക ആവിഷ്കാരത്തിന് കാരണം. എന്നാൽ ഭൗതിക ശക്തിക്ക് കാരണം അദ്ദേഹമാണ്. ആയതിനാൽ അദ്ദേഹമാണ് എല്ലാ കാരണങ്ങളുടെയും കാരണം. ബുദ്ധിയുടെയും ഇന്ദ്രിയങ്ങളുടെയും ആവിഷ്കാരൻ, എല്ലാറ്റിന്റെയും പരമാത്മാവെന്ന നിലയിൽ അദ്ദേഹം കാണപ്പെടുന്നു. അദ്ദേഹം ഇല്ലാത്ത സകലതും ജഡമാണ്. ആ പരമാത്മാവായ പരമനിയന്താവായ അങ്ങ് ഒന്ന് മാത്രമാണ് നിലനിൽക്കുന്നത്. ഭാവാർത്ഥ സ്വാമി ശ്രീ പ്രഭുപാദ്. സർവവസ്തുനി വസ്തു സ്വരൂപ എന്നീ വാക്കുകൾ പരമോന്നതനായ ഭഗവാൻ എല്ലാറ്റിന്റെയും സജീവ തത്വമാണെന്ന് സൂചിപ്പിക്കുന്നു. ബ്രഹ്മസംഹിതയിൽ 5:35 വിവരിച്ചിട്ടുള്ളതുപോലെ ഏകോ വ്യസുചിരജീതും ജഗദണ്ഡകോടിം യച്ഛക്തിരസ്തി ജഗദണ്ഡചയായതന്ത അണ്ഡാന്തരസ്തു പരമാണു ചയാന്തരസ്തം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. തന്റെ ഒരു സമഗ്ര ഭാഗത്താൽ സർവപ്രപഞ്ചത്തിന്റെയും പരമാണുവിന്റെയും അസ്തിത്വത്തിൽ പ്രവേശിക്കുകയും അപ്രകാരം തന്റെ അനന്തമായ ശക്തി ഭൗതിക സൃഷ്ടിയിലുടനീളം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ദിവ്യോത്തമ പുരുഷൻ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. പരമാത്മാവ് അന്തര്യാമി എന്നീ നിലയിലുള്ള അദ്ദേഹത്തിന്റെ സമഗ്ര ഭാഗത്താൽ ഭഗവാൻ അപരിമേയമായ ലോകങ്ങളിൽ സർവ്വവ്യാപിയായി നിലകൊള്ളും. അദ്ദേഹം എല്ലാ ജീവസത്തുകളുടെയും പ്രത്യക് അഥവാ അന്തര്യാമിയാണ്. ഭഗവാൻ ഭഗവത്ഗീത 13:3 പറയുന്നു, ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത. അലയോ ഭാരതവംശജ, ഞാൻ എല്ലാ ശരീരങ്ങളിലെയും ക്ഷേത്രജ്ഞനുമാണെന്ന് നീ അറിയണം. ഭഗവാൻ പരമാത്മാവായതിനാൽ എല്ലാ ജീവസത്തുകളുടെയും പരമാണുവിന്റെ പോലും സജീവ തത്വമാണ്. അണ്ഡാന്തരസ്ഥ പരമാണു ചെയ്യാന്തരസ്ഥം എന്ന് പറയും. അദ്ദേഹമാണ് വാസ്തവത്തിലുള്ള യാഥാർത്ഥ്യം. ഒരുവൻ അവന്റെ ബുദ്ധിയുടെ വിവിധ തലങ്ങളനുസരിച്ച് പരമോന്നതന്റെ സാന്നിധ്യം അദ്ദേഹത്തിന്റെ ശക്തിയുടെ പ്രകടനത്തിലൂടെ സർവ്വതിലും കണ്ടറിയുന്നു. സമസ്ത ലോകത്തിലും ത്രിഗുണങ്ങൾ വ്യാപിച്ചിട്ടുള്ളതിനാൽ ഒരുവനെ അവന്റെ ഭൗതിക ഗുണങ്ങൾക്കനുസരിച്ച് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഗ്രഹിക്കാൻ കഴിയും. പ്രഭുപാദ് 39ാമത്തെ ശ്ലോകം. ശ്ലോകങ്ങളൊക്കെ കുറച്ച് വലിപ്പമുള്ളതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അധഃ ഭാവത്തവ മഹിമാമൃതരസ സമുദ്ര വിപ്രുഷ സഹൃദബലീഡയാ സ്വമനസി നിഷ്യന്യമാനാ നവരത സുഖേന വിസ്മാരിത ദൃഷ്ടശ്രുത വിഷയ സുഖലേശാഭാസ പരമഭാഗവത ഏകാന്തിനോ ഭഗവതി സർവഭൂത പ്രിയ സുഹൃതി സർവാത്മനി നിതരാം നിരന്തരം നിർവൃത മനസ കഥമുഖവ ഏതേ മധുമദന പുനഃ സ്വാർത്ഥകുശലാത്മപ്രിയ സുഹൃദ സാധവസ്തരണാംബുജാനുസേവാം വിസൃജന്തി നയത്ര പുനരയം സംസാര പര്യാവർത്തഃ. അധഃ വാവത്തവ മഹിമാവത രസസമുദ്ര വിപ്രുഷ സഹൃദബലീഡയാ സ്വമനസി
നിഷ്യന്ത്യമാനാനവരതസുഖേന വിസ്മാരിത ദൃഷ്ടശ്രുത വിഷയ സുഖലേശാഭാസ പരമഭാഗവത ഏകാന്തിനോ ഭഗവതി സർവഭൂത പ്രിയ സുഹൃതി സർവാത്മനി നിതരാം നിരന്തരം നിർവൃത മനസ കഥമുഹവ ഏതേ മധുമദന പുനഃ സ്വാർത്ഥകുശല ആത്മപ്രിയ സുഹൃദ സാധവത്വച്ചരണാംബുജാനുസേവാം വിസൃജന്തി നയത്ര പുനരയം സംസാര പര്യാവർത്തഃ. ആയതിനാൽ അലയോ മധു എന്ന രാക്ഷസനെ നിഗ്രഹിച്ചവനെ, അങ്ങയുടെ മഹത്വങ്ങളുടെ സമുദ്രത്തിലെ ഒരു തുള്ളി അമൃതെങ്കിലും രുചിച്ചവരുടെ മനസ്സുകളിൽ നിന്നും നിരന്തരമായി അതീന്ദ്രിയ പരമാനന്ദം പ്രവഹിക്കുന്നു. അത്തരത്തിലുള്ള ശ്രേഷ്ഠരായ ഭക്തർക്ക് ആശയുടെയും ശബ്ദത്തിന്റെയും ഭൗതികേന്ദ്രിയങ്ങളാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭൗതിക സന്തോഷങ്ങൾ എന്ന് പറയപ്പെടുന്നവിടെ നേർത്ത പ്രതിഫലനങ്ങളെ പൂർണ്ണമായി വിസ്മരിക്കുന്നു. എല്ലാ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും മുക്തരായ അത്തരം ഭക്തന്മാർ എല്ലാ ജീവസത്തകളുടെയും യഥാർത്ഥ സുഹൃത്തുക്കളാണ്. അങ്ങേക്ക് മനസ്സുകൾ അർപ്പിക്കുകയും അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കുകയും ചെയ്യുന്ന അവർ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നേടുന്നതിൽ വിദഗ്ധരാണ്. അല്ലയോ ഭഗവാനെ, ഈ ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ അഭിലഷിക്കാത്ത അത്തരം ഭക്തന്മാരുടെ ആത്മാവും പ്രിയ മിത്രവുമാണ്. അങ്ങയുടെ ഭക്തിത സേവനത്തിൽ വ്യാപരിക്കാതിരിക്കുവാൻ അവർക്കെങ്ങനെ കഴിയും? ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. അഭക്തർക്ക് അവരുടെ അല്പജ്ഞാനവും ഊഹാപോഹശീലങ്ങളും നിമിത്തം ഭഗവാന്റെ യഥാർത്ഥ പ്രകൃതം അറിയാൻ കഴിയില്ലെങ്കിലും ഒരിക്കൽ ഭഗവാന്റെ പാദകമലങ്ങളിലെ അമൃത രുചിച്ച ഒരു ഭക്തന് ഭഗവാന്റെ ഭക്തി സേവനത്തിൽ നിന്നുളവാകുന്ന അതീന്ദ്രിയ ആനന്ദം എന്താണെന്ന് ബോധ്യമാക്കാൻ കഴിയും. ഭഗവാന് സേവനം ചെയ്യുന്നതിലൂടെ താൻ എല്ലാവരെയും സേവിക്കുകയാണെന്ന് ഒരു ഭക്തനറിയാം. അതിനാൽ ഭക്തന്മാർ എല്ലാ ജീവികളുടെയും മിത്രങ്ങളാണ്. എല്ലാ ബദ്ധാത്മാവുകളുടെയും പ്രയോജനത്തിന് വേണ്ടി ഭഗവാന്റെ മഹത്വങ്ങൾ പ്രഭാഷിക്കുവാൻ ഒരു പരിശുദ്ധ ഭക്തന് മാത്രമേ കഴിയൂ. പ്രഭുപാദ് കീ ജയ്. 40ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനാത്മഭവന ത്രിവിക്രമ ത്രിനയന ത്രിലോക മനോഹരാനുഭാവ തവൈവ വിബുധയോ ദ്വിധിജതനുജാതയശാവി തേഷാമനുപക്രമ സമയോ അയമിതി സ്വമാത്മമായയാ സുരനരമൃഗ നിസ്സൃത ജലചരാകൃതി യഥാപരാതം ദണ്ഡം ദണ്ഡധര ദദർത്ഥ ഏവമേനമപി ഭഗവൻ ജഹി ത്വാഷ്ട്രമുദ യതി മന്യസേ. ത്രിഭുവനാത്മഭവന ത്രിവിക്രമ ത്രിനയന ത്രിലോക മനോഹരാനുഭാവ തവൈവ വിഭൂതയോ ദിതിജതനു ചാദയശാവി തേഷാമനുപക്രമ സമയോ മയമിതി സ്വാത്മമായയാ സുരനരമൃഗ നിസ്സൃത ജലചരാകൃതിഭിർയഥാപരാധം ദണ്ഡം ദണ്ഡധര ദദർത്ഥ ഏവമേനമപി ഭഗവാൻ ജഹി ത്വാശ്രമുദ യതി മന്യസേ. വിവർത്തനം ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. അല്ലയോ ഭഗവാനെ, 3 ലോകങ്ങളുടെയും മൂർത്തരൂപമേ, ത്രിലോകങ്ങളുടെയും പിതാവേ, അല്ലയോ വാമന അവതാരം എന്ന നിലയിൽ ത്രിലോകങ്ങളുടെയും ശക്തിയായവനെ, അല്ലയോ നരസിംഹദേവന്റെ ത്രിനേത്ര രൂപമേ, അല്ലയോ ത്രിലോകങ്ങളിൽ വെച്ച് ഏറ്റവും സുന്ദരനായ വ്യക്തി, മനുഷ്യരും ദൈത്യ ദാനവാസുരന്മാരും ഉൾപ്പെടെ എന്തും എല്ലാവരും അങ്ങയുടെ ശക്തിയുടെ ഒരു വിസ്തരണമാണ്. അല്ലയോ പരമമായ ശക്തിയുള്ളവനെ, അസുരന്മാർ ശക്തരായപ്പോഴൊക്കെ അങ്ങയുടെ വ്യത്യസ്ത അവതാര രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു.
അവിടുന്ന് വാമനദേവനായും ഭഗവാൻ രാമനായും കൃഷ്ണനായും പ്രത്യക്ഷപ്പെട്ടു. അങ്ങ് ചിലപ്പോൾ വരാഹ ഭഗവാനെ പോലുള്ള മൃഗമായും ചിലപ്പോൾ നരസിംഹ ഭഗവാനെയും ഹയഗ്രീവ ഭഗവാനെയും ഉള്ള മിശ്ര അവതാരമായും ചിലപ്പോൾ ജലജീവികളായ മത്സ്യകൂർമ്മ അവതാരങ്ങളായും പ്രത്യക്ഷപ്പെട്ടു. അത്തരം വിവിധ രൂപങ്ങൾ സ്വീകരിച്ച അങ്ങ് എല്ലായ്പ്പോഴും അസുരന്മാരുടെയും ദാനവരെയും ശിക്ഷിച്ചു. അങ്ങ് എല്ലായ്പ്പോഴും ആസുരന്മാരെയും ദാനവരെയും ശിക്ഷിച്ചു. അതുകൊണ്ട് ഭീകര രാക്ഷസനായ വൃത്രാസുരനെ വധിക്കുന്നതിന് അവിടുന്ന് ഇച്ഛിക്കുന്ന വശം ഇന്ന് മറ്റൊരു അവതാരം എടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. സകാമ ഭക്തന്മാരെന്നും അകാമ ഭക്തന്മാരെന്നും അറിയപ്പെടുന്ന രണ്ടു തരം ഭക്തന്മാരുണ്ട്. പരിശുദ്ധ ഭക്തന്മാർ അകാമികളാണ്. അതേസമയം ഉന്നത ഗ്രഹ സംവിധാനങ്ങളിലെ ദേവന്മാരെ പോലുള്ളവർ ഇപ്പോഴും ഭൗതിക സമൃദ്ധികൾ ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നതിനാൽ സകാമികളാണ്. സകാമ ഭക്തർ അവരുടെ പുണ്യകർമ്മങ്ങൾ മൂലം ഉന്നത ഗ്രഹ സംവിധാനങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നുവെങ്കിലും ഭൗതിക വിഭവങ്ങൾക്ക് മേൽ അവർ ഉടമസ്ഥ സ്ഥാപിക്കാൻ അവർ അവരുടെ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നു. സകാമ ഭക്തന്മാർ ചില സമയങ്ങളിൽ രാക്ഷസന്മാരാലും പൈശാചികരാലും ഉപദ്രവിക്കപ്പെടാറുണ്ട്. എങ്കിലും ഭഗവാൻ അത്രയ്ക്ക് മേൽ കരുണാമയനാകയാൽ അദ്ദേഹം എല്ലായ്പ്പോഴും അവതാരമെടുത്തു പ്രത്യക്ഷനായി. അവരെ രക്ഷിക്കുന്നു. ഭഗവാന്റെ അവതാരങ്ങൾ അതീവ ശക്തിയുള്ളവയാകിയാൽ 2 ചുവട് കൊണ്ട് മുഴുവൻ പ്രപഞ്ചങ്ങളെയും കീഴടക്കിയ വാമന ഭഗവാന് 3ാമത്തെ ചുവട് വയ്ക്കുവാൻ ഇടമില്ലാതായി. ഭഗവാൻ ത്രിവിക്രമൻ എന്ന് വിളിക്കപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം 3 ചുവട് കൊണ്ട് മുഴുവൻ പ്രപഞ്ചത്തെയും മോചിപ്പിച്ച് തന്റെ ശക്തി പ്രകടിപ്പിച്ചു. സകാമ ഭക്തരും അകാമ ഭക്തരും തമ്മിലുള്ള വ്യത്യാസം ദേവന്മാരെ പോലുള്ള സകാമ ഭക്തർ കഷ്ടതകളിൽ പതിക്കുമ്പോൾ മോചനത്തിന് വേണ്ടി പരമദിവ്യപുരുഷനായ ഭഗവാനെ സമീപിക്കുമ്പോൾ, അകാമ ഭക്തർ ഏറ്റവും വലിയ ആപത്തുകൾ ഉണ്ടാകുമ്പോൾ പോലും ഭൗതിക നേട്ടത്തിന് വേണ്ടി ഭഗവാനെ ശല്യം ചെയ്യില്ല എന്നതാണ്. ഒരു അകാമ ഭക്തൻ അവന് ക്ലേശങ്ങൾ ഉണ്ടായാൽ പോലും അവന്റെ കഴിഞ്ഞ കാലത്തെ അപുണ്യങ്ങളായ പ്രവൃത്തികളുടെ ഫലമാണെന്ന് കരുതുകയും അവയുടെ അനന്തര ഫലങ്ങൾ അനുഭവിക്കുവാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അവനൊരിക്കലും ഭഗവാനെ ശല്യപ്പെടുത്തുകയില്ല. സകാമ ഭക്തന്മാർ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായാൽ അവയുടെ പരിഹാരത്തിനായി അപ്പോൾ തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. എങ്കിലും അവരെ പുണ്യവാന്മാരായി പരിഗണിക്കുന്നു. കാരണം തങ്ങൾ പൂർണ്ണമായും ഭഗവാന്റെ കാരുണ്യത്തെ ആശ്രയിച്ചിരിക്കുന്നവരാണെന്ന് അവർ സ്വയം ചിന്തിക്കുന്നു. ശ്രീമദ് ഭാഗവതം 10:14 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ തത്തേനുകമ്പാം സുസമീഷമാണോ ഭുജാനയേവാത്മകൃതം വിഭാഗം ഹൃദ്വാക്വപൂർവിർവിദദാൻ നമസ്തേ ജീവയേതയോ മുക്തിപദേ സദയാപ. തത്തേനുകമ്പാം സുസമീഷമാണോ ഭുജാനയേവാത്മകൃതം വിഭാഗം ഹൃദ്വാക്വപൂർവിർവിദദാൻ നമസ്തേ ജീവേതയേ മുക്തിപദേ സദയാപ. ബ്രഹ്മാവ് പറയുന്നതാണ് ഈ വരികൾ. ദുരിതാനുഭവങ്ങൾക്കിടയിലും ഭക്തന്മാർ അവരുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും കൂടുതൽ ഉന്മേഷത്തോടെ സേവനങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നു. ഈ രീതിയിൽ അവർ ഭക്തിയുത സേവനത്തിൽ കൂടുതൽ സുദൃഢമാവുകയും ഒരു സന്ദേഹവുമില്ലാത്ത ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ അർഹരാവുകയും ചെയ്യും. സകാമ ഭക്തർ തീർച്ചയായും അവർ ആഗ്രഹിക്കുന്ന ഫലം അവരുടെ പ്രാർത്ഥനകളാൽ ഭഗവാനിൽ നിന്ന് നേടുന്നു. എന്നാൽ അവർ ഉടനെ ഭഗവദ്ധാമത്തിലേക്ക് പോവാൻ അർഹരാകുന്നില്ല. വിഷ്ണു ഭഗവാൻ തന്റെ വിവിധ അവതാരങ്ങളിലൂടെ എല്ലായ്പ്പോഴും അദ്ദേഹത്തിന്റെ ഭക്തന്മാരുടെ സംരക്ഷകനാകുന്നു എന്ന കാര്യം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ചില മധ്വാചാര്യർ പറയുന്നു, വിവിധം ഭാവ പാത്രത്വാ സർവേ വിഷ്ണോർ വിഭൂതയ. കൃഷ്ണനാണ് യഥാർത്ഥ
പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. മറ്റെല്ലാ അവതാരങ്ങളും വിഷ്ണു ഭഗവാനിൽ നിന്നും വരുന്നതാണ്. ശ്രീ പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠിക. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് ജി ഗുരുരാജ് ജയ നിതായ ഗൗര പ്രമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇന്നലെ അവസാനമായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് 36-ാമത്തെ ശ്ലോകം അല്ലെ. ഓക്കെ, അതിൽ പറഞ്ഞ അല്ലയോ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ, എല്ലാ വിവാദങ്ങളും അങ്ങയിൽ അനുരഞ്ജിക്കുന്നു. അല്ലയോ ഭഗവാനെ, അങ്ങ് പരമോന്നത വ്യക്തിയും പരിമിതിയില്ലാത്ത ആധ്യാത്മിക ഗുണങ്ങളുടെ സംഭരണിയും പരമനിയന്താവുമായതിനാൽ അങ്ങയുടെ അപരിമേയമായ മഹത്വങ്ങൾ ബദ്ധാത്മാവുകൾക്ക് സങ്കല്പിക്കുവാൻ സാധിക്കുന്നതല്ല. ആധുനിക സൈദ്ധാന്തികരും ഏതാണ് ശരി എന്ന് യഥാർത്ഥത്തിൽ അറിവില്ലാത്ത ശരി തെറ്റുകളെ കുറിച്ച് വാദിക്കുന്നു. അങ്ങയെക്കുറിച്ചുള്ള ജ്ഞാനം നേടാൻ പ്രാമാണികങ്ങളായ തെളിവുകളില്ലാത്തതിനാൽ അവരുടെ വാദങ്ങളും വിധിയെഴുത്തുകളും നിർണായമാകുന്നില്ല. അവരുടെ മനസ്സുകൾ തെറ്റായ നിർണയങ്ങളുടെ ശാസ്ത്രഗ്രന്ഥങ്ങളാൽ ഇളക്കി മറിക്കപ്പെട്ടിരിക്കുന്നതിനാൽ അങ്ങയെ സംബന്ധിച്ചുള്ള പരമാർത്ഥം ഗ്രഹിക്കുവാൻ അവർക്ക് കഴിയില്ല. അതിലുപരി തങ്ങളുടെ ഭൗതിക സങ്കല്പങ്ങൾ അതീന്ദ്രിയനായ അങ്ങയെ വെളിപ്പെടുത്തുവാൻ ശരിയായ നിർണയത്തിലെത്തിക്കാനുള്ള മലിനകരമായ തിടുക്കം മൂലം അവരുടെ സിദ്ധാന്തങ്ങൾ കഴിയുന്നില്ല. അങ്ങ് അതീന്ദ്രനാകിയാൽ അങ്ങയിൽ ചെയ്യുകയും ചെയ്യാതിരിക്കുകയും സന്തോഷം ദുഃഖവും തുടങ്ങിയവയൊന്നും വൈരുദ്ധ്യമാകുന്നില്ല. അങ്ങയുടെ ശക്തി അത്രമേൽ മഹത്വമുള്ളതാകിയാൽ അങ്ങേക്ക് എന്തും അങ്ങയുടെ ഇഷ്ടം പോലെ ചെയ്യാനോ ചെയ്യാതിരിക്കുവാനോ കഴിയും. ആ ശക്തിയുടെ സഹായത്താൽ അങ്ങേക്ക് അസാധ്യമായി എന്താണുള്ളത്? അങ്ങയുടെ വ്യവസ്ഥാപിത പദവിക്ക് ദ്വന്ദ്മില്ലാത്തതിനാൽ അങ്ങയുടെ ശക്തിയുടെ സ്വാധീനത്താൽ അങ്ങേക്ക് എല്ലാം നിർവഹിക്കാൻ കഴിയും. എന്താണ്? ഭഗവാനെ എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത് അല്ലെ. നമ്മളാണ് ഇവിടെ ബദ്ധജീവാത്മാവായിട്ട് ഉള്ളത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ അതീന്ദ്രനായിട്ടുള്ള ഭഗവാനെ കുറിച്ചിട്ട് സാധാരണ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെടുന്ന ആ വ്യക്തികൾക്ക് ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ചിട്ടോ ഭഗവാന്റെ ശക്തിയെ കുറിച്ചിട്ടോ തന്നെ അവർക്ക് അറിവില്ല എന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഗുരു, സാധു, ശാസ്ത്രം എന്നിവയിലൂടെ നമുക്ക് ലഭ്യമാണ് അല്ലെ. എന്നാൽ അവര് ആ ശരിയായ മാർഗം സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് ശരിയായ ജ്ഞാനം ലഭിക്കുകയുമില്ല അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ 37-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്,
മതിഭ്രമം ബാധിച്ച ഒരുവൻ കയറിനെ സർപ്പം എന്ന് കരുതി ഭയപ്പെടുന്നു. പക്ഷേ ശരിയായ ബുദ്ധിയുള്ളവൻ അത് വെറും കയറാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ ഭയപ്പെടുന്നില്ല. അതേപോലെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്ന അവിടുന്ന് ഒരുവന്റെ ബുദ്ധിക്കനുസരിച്ച് അവന് ഭയമോ ഭയരാഹിത്യമോ ഉണ്ടാക്കുന്നുവെങ്കിലും അങ്ങയിൽ ദ്വൈതഭാവം. ഒരാള് ഇരുട്ടത്ത് ഒരു കയറ് കണ്ടാൽ അത് പാമ്പായിട്ട് പേടിച്ചുകൊണ്ട് ഓടുന്നു അല്ലെ. എന്നാൽ അത് ലൈറ്റിട്ട് നോക്കിയാൽ, വെളിച്ചത്ത് നോക്കിയാൽ എന്താണ്, അതൊരു കയറാണെന്ന് മനസ്സിലാക്കാനും സാധിക്കും അല്ലെ. അപ്പോ ഇതിനെക്കുറിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്ത ഒരു വ്യക്തിയെ എന്താ പറയുന്നത്, അങ്ങനെ ഇരുട്ടത്ത് കയറ് കണ്ടിട്ട് പാമ്പാണെന്ന് കരുതുന്ന ഒരു വ്യക്തിയെ പോലെയാണ്. ഭഗവാൻ എല്ലാറ്റിന്റെയും നിയന്താവാണ്. ഭഗവാന് എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവാൻ സർവ സ്വതന്ത്രനായിട്ടുള്ള വ്യക്തിയാണ് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യം, ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ എന്താണ് പറയുന്നത്, ഭഗവാൻ പറഞ്ഞു ഭക്ത്യാമാമഭിചാരം അല്ലെ. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ എന്നെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. ഇപ്പോ ഒരാളുടെ ഉള്ളില് ചിലപ്പോൾ ഭയം ഉണ്ടാവും, ചിലപ്പോൾ ഭയം ഇല്ലാതിരിക്കും അല്ലെ. ഇതൊക്കെ നമ്മളെ ബദ്ധജീവാത്മാക്കളെ ബാധിക്കുന്നത്. ഇത് ഭഗവാനില് അങ്ങനെ ദ്വന്ദ്ഭാവങ്ങളില്ല എന്നാണ്, ദ്വൈതഭാവമില്ല. അതിന്റെ ഭാഗത്ത് പറഞ്ഞു, ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഏ യഥാമാം പ്രപത്യന്തേ താം സദൈവ ഭജാമ്യഹം. ഒരുവൻ എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഞാൻ അവന് പ്രതിഫലം നൽകുന്നു. പരമദിയോതപുരുഷനായ ഭഗവാൻ എല്ലാ ജ്ഞാനവും സത്യവും വൈരുദ്ധ്യവും ഉൾപ്പെടെ സർവ്വതിന്റെയും സംഭരണിയാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള സാദൃശ്യം വളരെ ഉചിതമാണ്. ഒരു കയർ സത്യമാണ്, പക്ഷേ ചിലർ അതിനെ സർപ്പമായി തെറ്റിദ്ധരിക്കുന്നു. അതേസമയം മറ്റു ചിലർ അതിനെ കയറായി തന്നെ അറിയുക. അതുപോലെ പരമദിയോതപുരുഷനായ ഭഗവാനെ അറിയുന്ന ഭക്തന്മാർ അദ്ദേഹത്തിന്റെ വൈരുദ്ധ്യങ്ങൾ ദർശിക്കുന്നില്ല. പക്ഷെ അഭക്തർ കയറിൽ സർപ്പത്തെ കാണുന്നവരെ പോലെ അദ്ദേഹത്തിന്റെ വൈരുദ്ധ്യങ്ങൾ കാണുന്നു. ഉദാഹരണത്തിന് നരസിംഹദേവൻ പ്രത്യക്ഷനായപ്പോൾ പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാനിൽ പരമമായ സാന്ത്വനം ദർശിച്ചു. അതേസമയം അവന്റെ രാക്ഷസനായ പിതാവ് അദ്ദേഹത്തിൽ ആത്യന്തികമായ മരണത്തെയാണ് കണ്ടത് എന്നത്. അതാണ് പ്രഹ്ലാദ് മഹാരാജാവിനെ അറിയാം, തന്നെ സംരക്ഷിക്കുവാനായിട്ടാണ് ഭഗവാൻ ഇവിടെ ഈ ഉഗ്രരൂപത്തിൽ അവതരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം അല്ലെ. എന്നാൽ ഹിരണ്യകശിപുവിന് ഭയമുണ്ടാക്കി ആ രൂപത്തെ കണ്ടപ്പോൾ തന്നെ അല്ലെ. ആ നരസിംഹ ഭഗവാന്റെ അട്ടഹാസം, ആ ഒരു ഉഗ്രശബ്ദം കേട്ടിട്ട് ലോകം മുഴുവൻ നടുങ്ങിയെന്നാണ്. നേരത്തെ നമ്മൾ പഠിച്ചു, ആ അസുര സ്ത്രീകളുടെ ഗർഭത്തിലുള്ള ആ ഭ്രൂണം പോലും ഇല്ലാതായ നിശ്ചലമായി എന്ന് പറയും അല്ലെ. അത്രയും ഭയാനകമായിട്ടുള്ളതാണ് ആ രൂപവും നരസിംഹ ഭഗവാന്റെ ആ ശബ്ദം. എന്നാൽ തന്റെ ഭക്തനായിരിക്കുന്ന പ്രഹ്ലാദ് മഹാരാജാവിന് എന്താണ്, അത് ഭയം ഉണ്ടാക്കിയില്ല അല്ലെ. അതെന്താണ്, തന്റെ സംരക്ഷകനായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു രൂപം സ്വീകരിച്ചിരിക്കുന്നത് അല്ലെ. തന്റെ പിതാവ് ആ വാങ്ങിച്ചിട്ടുള്ള വരങ്ങളെയൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ സംഹരിക്കാനായിട്ട്, ഇല്ലാതാക്കാനായാണ് ഭഗവാൻ ഇങ്ങനെ ഒരു രൂപം എടുത്തിരിക്കുന്നതെന്ന് പ്രഹ്ലാദന് അറിയാമായിരുന്നു. ശ്രീമദ് ഭാഗവതം പറയുന്നതായിട്ട് പറഞ്ഞു, ദ്വന്ദ്വത്തിൽ മുഴുകുന്നതിന്റെ ഫലമായാണ് ഭയം. ദ്വന്ദ്വത്തെക്കുറിച്ച് അറിവുണ്ടാകുന്ന ഒരുവൻ ഭയവും പരമാനന്ദവും അറിയുന്നു. പരമോന്നതനായ ഭഗവാൻ ഭക്തന്മാർക്ക് പരമാനന്ദത്തിന്റെയും അല്പജ്ഞാനികളായ അഭക്തർക്ക് ഭയത്തിന്റെയും സ്രോതസ്സാകുന്നു. ഈശ്വരൻ ഒന്നേയുള്ളൂ, പക്ഷെ ജനങ്ങൾ ആ ആത്യന്തിക പരമാർത്ഥത്തെ വ്യത്യസ്ത വീക്ഷണങ്ങളോട് വീക്ഷിക്കുന്നു. ബുദ്ധിഹീനർ അദ്ദേഹത്തിന്റെ വൈരുദ്ധ്യങ്ങൾ ദർശിക്കുമ്പോൾ സൗമ്യരായ ഭക്തർ അദ്ദേഹത്തിൽ വൈരുദ്ധ്യങ്ങൾ കാണുന്നില്ല. ഭഗവാൻ എന്താണ്, അഭക്തർക്ക്, ദുഷ്ടശക്തികൾക്കാണ് ഭയം അല്ലെ. ഭക്തന്മാർക്ക് എന്താണ്, അഭയം, സംരക്ഷണം അല്ലെ നൽകാനായിട്ടാണ് ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത് അല്ലെ. അപ്പോ
ഇവിടെ വൃത്രാസുരനെ വധിക്കുവാനായിട്ട് ഭഗവാനോട് അങ്ങ് തന്നെ സ്വയം അവതരിക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ ഈ വൃത്രാസുരനെ വധിക്കുവാനായിട്ട് ഭഗവാന്റെ അവതാരത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ഭഗവാൻ തന്നെ അതിനുള്ള ഉപായം പറഞ്ഞു കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. സോറി, ഹരേ കോൾ വന്നിട്ട്. ഓക്കെ, അപ്പോ ഭക്തന്മാര് വൈരുദ്ധ്യങ്ങൾ കാണുന്നില്ല. ഭക്തന്മാർക്ക് പൂർണ്ണമായിട്ടും അറിയാം ഭഗവാന്റെ എന്ത് ലീലകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ള കാര്യങ്ങൾ. മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, വ്യത്യസ്ത രീതികളിലാണ് പ്രത്യക്ഷമാകുന്നതെങ്കിലും എല്ലാറ്റിന്റെയും അടിസ്ഥാന തത്വം യഥാർത്ഥത്തിൽ പരമാത്മാവാണെന്ന് ഗാഠമായി ആലോചിച്ചാൽ ഒരുവിന് മനസ്സിലാക്കാൻ കഴിയും. സമഗ്ര ഭൗതിക ശക്തിയാണ് ഭൗതിക ആവിഷ്കാരത്തിന് കാരണം. എന്നാൽ ഈ ഭൗതിക ശക്തിക്ക് കാരണം ഭഗവാനാണ്. ആയതിനാൽ ഭഗവാനാണ് എല്ലാ കാരണങ്ങളുടെയും കാരണം എന്ന് പറയുന്നത്. അല്ലെ, പല ആൾക്കാരും ഭഗവാനിൽ വിശ്വാസമുണ്ട്. പല ആൾക്കാരും പറയും ഇതൊക്കെ നിയന്ത്രിക്കുന്നത് പ്രകൃതിയാണ്, പ്രകൃതി എന്നൊരു ശക്തിയുണ്ട് എന്നൊക്കെ. അല്ലെ, എന്നാൽ ഈ പ്രകൃതിക്ക് ചലിക്കാനുള്ള ശക്തി നൽകുന്നത്, എല്ലാം നടത്താനുള്ള ശക്തി നൽകുന്നത് ഇതിന്റെ പിന്നിലുള്ള ഭഗവാനെ കുറിച്ച് അവർക്ക് അറിവില്ല. അല്ലെ, അതുകൊണ്ടാണ് അവരെങ്ങനെ പറയുന്നത്. എന്നാൽ ശാസ്ത്രങ്ങൾ പറയുന്നു സർവകാരണ കാരണം. അല്ലെ, ബ്രഹ്മാവ് പറഞ്ഞു ഈശ്വരാ പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർഭവ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങളുടെയും കാരണഭൂതനാരാണ്? ഭഗവാനാണ്. മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം പറയുന്നത് ദേവന്മാർ ഭഗവാന്റെ, നേരത്തെ പറഞ്ഞു ഭഗവാൻ അനേകം മനോഹരമായിട്ടുള്ള നാമങ്ങളുണ്ട്. അല്ലെ, മധു എന്നുള്ള അസുരനെ നിഗ്രഹിച്ചു. അല്ലെ, അതുകൊണ്ട് ഭഗവാൻ എന്താണ്? മധുസൂദനൻ എന്ന് വിളിക്കും. അല്ലെ, അതിനാൽ അല്ലയോ മധു എന്ന രാക്ഷസനെ നിഗ്രഹിച്ചവനെ, അങ്ങയുടെ മഹത്വങ്ങളുടെ സമുദ്രത്തിലെ ഒരു തുള്ളി അമൃതെങ്കിലും രുചിച്ചവരുടെ മനസ്സുകളിൽ നിന്നും നിരന്തരമായി അതീന്ദ്രിയ പരമാനന്ദം പ്രവഹിക്കുന്നു. ഭഗവാന്റെ നേരത്തെ പറഞ്ഞു അല്ലെ, അവതാരങ്ങളും ലീലകളൊക്കെ അത്രയും മഹത്തരമായിട്ടുള്ളതാണ്, അതീന്ദ്രിയമായിട്ടുള്ളതാണ്, ദിവ്യമാണ്. അല്ലെ, അത് അല്പമെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ളവർ. അല്ലെ, അതാണ് പറഞ്ഞത് ഇവിടെ അമൃത് രുചിച്ചുള്ളവർക്ക്, ഒരു തുള്ളി അമൃതെങ്കിലും രുചിച്ചവർക്ക് നിരന്തരമായ അതീന്ദ്രിയ പരമാനന്ദം പ്രവഹിക്കുന്നു. അവർക്ക് എപ്പോഴും ആനന്ദം, പരമാനന്ദം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. അത്തരത്തിലുള്ള ശ്രേഷ്ഠരായ ഭക്തർ കാഴ്ചയുടെയും ശബ്ദത്തിന്റെയും ഭൗതികേന്ദ്രിയങ്ങളാൽ ഉത്പാദിപ്പിക്കുന്ന ഭൗതിക സന്തോഷങ്ങൾ എന്ന് പറയപ്പെടുന്നവയുടെ നേർത്ത പ്രതിഫലനങ്ങളെ പൂർണ്ണമായി വിസ്മരിക്കുന്നു. അവരെന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിലുണ്ട്. അല്ലെ, കേൾക്കുന്നതൊക്കെ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ സത്യത. അല്ലെ, കാണുന്നതൊക്കെ ആ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപങ്ങൾ എപ്പോഴും ഓർക്കുന്നത് ഭഗവാൻ. അല്ലെ, നേരത്തെ നമ്മൾ പഠിച്ചു സവീമന കൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാൻ പറഞ്ഞു കരോഹരയർ മന്ദിരമാർദ്ദന സുതിം ചകാര അച്യുത സത്കഥം. അച്യുതന്റെ സത്കഥകൾ കേൾക്കുന്നു. അല്ലെ, ആ ഭഗവാനെ കുറിച്ചിട്ട് വർണ്ണിക്കുന്നു. അല്ലെ, വാക്കുകള് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുവാനായിട്ട്, ചെവികള് ഭഗവാന്റെ സത്കഥകൾ കേൾക്കാൻ, മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കണം. അങ്ങനെ എപ്പോഴും അവരുടെ ആ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ ഓരോ സേവനങ്ങൾ, അല്ലെ,
ശ്രവണം, കീർത്തനം, സ്മരണം, അല്ലെ, അങ്ങനെയുള്ള ആ 9 ഭക്തിത സേവനങ്ങളിൽ ഓരോന്നിലും മുഴുകിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവരെ പരമാനന്ദം അനുഭവിക്കുന്നു എന്നുള്ളത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ചെറിയൊരു അത്യാവശ്യം ഉണ്ടാകുന്നതാണ്. ഓക്കെ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ആനന്ദകോടി വൈഷ്ണവ की जय। श्री प्रभुपाद की गुरु महाराज की जय। താഴെ ഹരേ കൃഷ്ണ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ട് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, പെട്ടെന്ന് പോകാൻ വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ആനന്ദകോടി വൈഷ്ണവ की जय। श्री प्रभुपाद की गुरु महाराज की जय। താഴെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ